നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ സന്ധ്യാദീപം നമോസ്തുതേ നാമം ജപായനം ധാർമ്മിക ജീവിതം എന്ന് പലരും ചോദിക്കാറുണ്ട്. അതൊരു പ്രാർത്ഥനയിലൂടെ വ്യക്തമാക്കാവുന്നതാണ്. ഭഗവാനെ, എൻ്റെ വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ താളക്രമത്തിന് ഒരു ഭംഗവും വരരുതേ. ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന വ്യവസ്ഥയ്ക്ക് അനുരൂപമായിരിക്കണമേ അവയെല്ലാം എന്നുള്ള ചിന്തയാണ്, അല്ലെങ്കിൽ ഈ ബോധത്തോടെയുള്ള ജീവിതമാണ് ധാർമ്മിക ജീവിതം. അല്ലാതെ അമ്പലത്തിലോ പള്ളിയിലോ പോകുന്നതല്ല, പ്രദക്ഷിണം ചെയ്യുന്നതോ കുറിയിടുന്നതോ അല്ല, അതൊന്നും വേണ്ട എന്നല്ല. അതെല്ലാം തീർച്ചയായും വേണ്ടതാണ്. അതെല്ലാം ആചരണങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്. എന്നാൽ ധാർമ്മിക ജീവിതം എന്ന് പറയുമ്പോൾ ആദ്യമായി ഉദ്ദേശിക്കുന്നത് സകലതിനെയും ധരിക്കാനുള്ള വ്യവസ്ഥയെ തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായി നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നതിനെയാണ്. അതനുസരിച്ച് നമ്മുടെയൊക്കെ കർമ്മങ്ങൾ അങ്ങനെ ചിട്ടപ്പെടുത്തണം, അല്ലെങ്കിൽ സംഘർഷമായിരിക്കും. അത് വലിയ ദുഃഖത്തെ ഉണ്ടാക്കും. ഈ പ്രപഞ്ചത്താളക്രമത്തെ നമ്മൾ അറിയണം. എന്തെന്നും എന്തിനെന്നും എങ്ങനെയെന്നും അറിഞ്ഞുകൊണ്ടായിരിക്കണം നാം ലൗകികമായും വൈദികവുമായുള്ള സകല കർമ്മങ്ങളെയും ചെയ്യേണ്ടത്. അല്ലാത്തപ്പോഴാണ് അനാചാരങ്ങളും ദുരാചാരങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ഗണേശ പഞ്ചരത്ന സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ദരേതരോദരം വരം വരേഭവത്രമക്ഷരം കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതാം നമസ്കരോമി ഭാസ്വരം മനസ്കരം നമസ്കൃതാം നമസ്കരോമി ഭാസ്വരം സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ദരേതരോദരം വരം വരേഭവത്രമക്ഷരം കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതാം നമസ്കരോമി ഭാസ്വരം മനസ്കരം നമസ്കൃതാം നമസ്കരോമി ഭാസ്വരം. ദേവതാ സങ്കല്പങ്ങൾക്കെല്ലാം രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, ദേവതയുടെ സഗുണ സകാരമായിരിക്കുന്ന ഭാവം, തീർത്തും മനുഷ്യനെ പോലെ കണക്കാക്കി ഉപചരിക്കുന്ന ഭാവമാണത്. രണ്ടാമത്തേത് പരമാർത്ഥികമായ സത്യഭാവം. അത്തരത്തിൽ സർവപ്രപഞ്ചത്തെയും പ്രകാശിപ്പിക്കുന്ന വിനായകനെ നമസ്കരിക്കുന്ന ഗണേശ പഞ്ചരത്നത്തിലെ ശ്ലോകമാണ് ശങ്കര സ്തോത്രാമൃതത്തിൽ സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത്. ഗുരുർബ്രഹ്മ
ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗണേശ പഞ്ചരത്നത്തിൽ രണ്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. വിവിധ വിശേഷണങ്ങളെക്കൊണ്ട് വിനായകനെ നമസ്കരിച്ചു, ഞാൻ ആശ്രയിക്കുന്നു എന്ന് പ്രതിജ്ഞ ചെയ്തു. തുടർന്ന് സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ദരേതരോദരം വരം വരേ ഭവത്രമക്ഷരം കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതം നമസ്കരോമി ഭാസ്വരം. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ദരേതരോദരം വരം വരേ ഭവത്രമക്ഷരം കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃതം നമസ്കരോമി ഭാസ്വരം. നമസ്കരോമി, അതാണ് ക്രിയാപദം. മറ്റെല്ലാം കർമ്മപദങ്ങളാണ്. എല്ലാം ശ്ലോകത്തിൽ ഒറ്റ ക്രിയാപദം, മറ്റെല്ലാം കർമ്മങ്ങളാണ്. എന്താണ് ക്രിയ? നമസ്കരോമി. നമസ്കരോമി എന്ന് പറഞ്ഞാൽ ഞാൻ നമസ്കരിക്കുന്നു. ആരെയാണ് ഞാൻ നമസ്കരിക്കുന്നത്? ഭാസ്വരം. ഭാസ്വരഭാവത്തോടൊത്തവനെ ഞാൻ നമസ്കരിക്കുന്നു. ഭാസ്വരം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പ്രകാശിക്കുന്ന, ശോഭയോടൊത്ത, പ്രഭയോടൊത്ത, പ്രഭാന്വിതനായവനെ ഞാൻ നമസ്കരിക്കുന്നു. ഭാസ് പ്രകാശമാണ്. ശ്രേഷ്ഠമായ വരമായ അഥവാ ഭാസിനോടൊത്ത, പ്രകാശത്തോടൊത്ത അവനാണ് ഭാസ്വരൻ. അവിടെ പ്രകാശത്തോടൊത്ത എന്ന് പറയുമ്പോൾ തീർത്തും സഗുണ സാകാരഭാവത്തിലെടുത്താൽ അത്യന്ത ശോഭയോടുകൂടിയ, ശരീരകാന്തിയോടുകൂടിയ, അങ്ങേയറ്റം തേജസ്സുറ്റ എന്നൊക്കെ അർത്ഥം പറയാം. നമ്മുടെ ദേവതാ സങ്കല്പങ്ങൾക്കൊക്കെ രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ സഗുണ സാകാരമായിരിക്കുന്ന ഭാവം. തീർത്തും ഒരു മനുഷ്യനെപ്പോലെ നമ്മൾ കണക്കാക്കി ഉപചരിക്കുന്ന ഭാവം. മറ്റൊന്ന് പാരമാർത്ഥികമായ സത്യഭാവം. അത് സഗുണ സാകാരഭാവങ്ങൾക്ക് ഉപരിയാണ്. ആ അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സർവപ്രപഞ്ചത്തെയും പ്രകാശിപ്പിക്കുന്ന, തസ്യ ഭാഷ സർവമിതം വിഭാതി എന്ന് ശ്രുതി പ്രഖ്യാപിക്കുന്ന, എല്ലാ വ്യവഹാരങ്ങൾക്കും കാരണഭൂതനായ, സൂര്യചന്ദ്രാദി സകലത്തെയും പ്രകാശിപ്പിക്കുന്ന ആ പരമാത്മതത്വം, അതിനെ ഗണേശനിലൂടെ കാണുകയാണ്. വേദത്തിൽ യേന സൂര്യസ്തപതി തേജസേദ്ധ എന്ന് ആവർത്തിക്കുന്ന മന്ത്രമുണ്ട്. യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്. ഇപ്പം സൂര്യൻ പ്രകാശിക്കുന്നു എന്നുള്ള പ്രതിഭാസം, ആ പ്രതിഭാസത്തിന് പിന്നിലുള്ള നിയമം എന്താണ്, കാരണം എന്താണ്? അത് പരമാത്മാവ് തന്നെ. അങ്ങനെ സർവപ്രപഞ്ച വ്യവഹാരങ്ങൾക്കും അധിഷ്ഠാനമായ സത്യസ്വരൂപനെ ഭാസ്വരൻ എന്ന് പറയാം. ഭാസ്വരനെ ഞാൻ നമസ്കരിക്കുന്നു. ആരെ? സമസ്തലോകശങ്കരം.
സമസ്ത ലോകത്തിനും എല്ലാ ലോകങ്ങൾക്കും ലോകശബ്ദം കൊണ്ട് ലോകങ്ങളും ലോകത്തിൽ അധിവസിക്കുന്നവരും അർത്ഥമാക്കപ്പെടുന്നു. സകല ലോകങ്ങളും ഊർധ്വ മധ്യമ അധോലോകങ്ങളെല്ലാം. ഇനി ലോകശബ്ദം കൊണ്ട് ലോകത്തിൽ അധിവസിക്കുന്നവരർത്ഥമാക്കപ്പെടും. അപ്പോൾ സമസ്ത ലോകങ്ങളിലും അധിവസിക്കുന്ന സകല ജീവരാശികളും, അങ്ങനെയുള്ള സമസ്ത ലോകത്തിനും ശങ്കരനായവൻ. ശം കരോതീതി ശങ്കര. ശം എന്നാൽ സുഖം, ആനന്ദം. സുഖത്തെ നൽകുന്നവൻ, സുഖത്തെ ഉണ്ടാക്കുന്നവൻ, അവനാണ് ശങ്കരൻ. ഇപ്പോൾ സകല ലോകത്തിനും സുഖത്തെ നൽകുന്നവൻ, ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവൻ, അങ്ങനെയുള്ള സമസ്ത ലോക ശങ്കരനെ ഞാൻ നമസ്കരിക്കുന്നു. സമസ്ത ലോക ശങ്കരൻ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗണേശൻ്റെ സവിശേഷഭാവത്തെ സ്തുതിക്കുകയാണ്. സമസ്ത ലോക ശങ്കരം എന്ന പദം ഗണേശൻ്റെ സവിശേഷഭാവമല്ല, മറിച്ചത് ഈശ്വരഭാവമാണ്, പരമാത്മഭാവമാണ്, പരമേശ്വരഭാവമാണ്. ഉടനെ ഗണേശൻ്റെ സവിശേഷഭാവത്തെ പറയുന്നു, നിരസ്ത ദൈത്യകുഞ്ചരം. ദൈത്യകുഞ്ചരനെ നിരസിച്ച, നിരസ്തമാക്കിയ കുഞ്ചരൻ ആന. അവിടെ ദൈത്യകുഞ്ചര ശബ്ദം കൊണ്ട് ഗജാസുരൻ അർത്ഥമാക്കപ്പെടുന്നു. ഈ ഗണേശ പഞ്ചരത്നത്തിൽ തന്നെ നമ്മൾ നേരത്തെ വിനാശിതേഭ ദൈത്യകം എന്നൊരു പദം പഠിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് അർത്ഥം. ഗജാസുരനെ, ഗജത്തിൻ്റെ രൂപത്തിൽ വന്ന ദൈത്യനെ നിശേഷം ഹരിച്ചവനാണ് നിരസ്ത ദൈത്യകുഞ്ചരൻ. അവനെ ഞാൻ നമസ്കരിക്കുന്നു. ഇങ്ങനെ സഗുണസാകാരമായിരിക്കുന്ന ഭാവത്തെയും നിർഗുണ നിരാകാരമായിരിക്കുന്ന ഭാവത്തെയും ഒരുപോലെ ചേർത്തുകൊണ്ട്, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ദേവതാഭാവത്തെയും ഈശ്വരാഭാവത്തെയും ഒന്നിച്ച് ചേർത്തുകൊണ്ട് സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിക്കുന്ന ശ്രീമദ് ഭാഗവതത്തെ വ്യാഖ്യാനിക്കുന്നു സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ ഇന്ന് സനാതനധർമ്മത്തിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഭാഗവതവും ഇതിഹാസമൊക്കെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. അസുരന്മാർ, ദേവന്മാർ എന്നിങ്ങനെ രണ്ട് ശക്തികൾ. ഇടയ്ക്ക് അസുരന്മാർ ജയിക്കും, ചിലപ്പോൾ ദേവന്മാർ ജയിക്കും. രണ്ട് കൂട്ടരും തമ്മിൽ എപ്പോഴും അന്യന്യ യുദ്ധങ്ങൾ നടക്കാറുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിലും ഇതേപോലെ ചില യുദ്ധങ്ങൾ നടക്കാറുണ്ട്. അത് ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ അത് ചെയ്താൽ എന്താണ്, ഇത് ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇത് ചെയ്താൽ എന്താണ്, ഞാൻ ആരെയാണ് അനുസരിക്കേണ്ടത്, എനിക്കാരെയും ഭയമില്ല എന്നൊക്കെ സ്വയം നമ്മൾ ഓരോരുത്തരും വിചാരം ചെയ്ത് ഉറപ്പിക്കാറുമുണ്ട്. അവനവൻ്റെ ചിന്തയ്ക്കനുസരിച്ചാണ് ഓരോ വ്യക്തിയും പ്രവർത്തിക്കുന്നത്. അസുരന്മാർ ദേവന്മാരെ ആക്രമിക്കുമ്പോൾ സംഘം ചേർന്നവരെ ആക്രമിച്ച് ദേവന്മാരെ പരാജയപ്പെടുത്തും. ദേവന്മാർ കാലം നോക്കിയിരുന്ന് അസുരന്മാരെയും പരാജയപ്പെടുത്തും. നമുക്ക് അനുകൂലവും പ്രതികൂലമായ സമയങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അനുകൂല സമയങ്ങൾ അത്രയും നമ്മൾ ആഹ്ലാദ തിമിർപ്പോടുകൂടി തള്ളി നീക്കിക്കൊണ്ടു പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയം പോകുന്നതേ അറിയില്ല. പ്രതികൂല സമയം സമാഗതമാകുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ പ്രതിസന്ധിയാണ്. സമയം അങ്ങോട്ട് പോകുന്നേയില്ല. ഏതൊരു കാര്യം ചെയ്യാൻ തുനിഞ്ഞാലും അത് സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാഴ്ചപ്പാടും ഓരോ വ്യക്തിയുടെ ഇടയ്ക്കുമുണ്ട്. അനുകൂല പ്രതികൂല സമയങ്ങളുടെ നടുക്ക് ജീവിതം നട്ടം തിരിയുമ്പോൾ അതിനെ ഉയർത്തിയെഴുന്നേക്കാനുള്ള, അല്ലെങ്കിൽ ആ ജീവിതത്തെ വിജയോന്മുഖമാക്കാനുള്ള കഥകളാണ് ഇനി പറയാൻ പോകുന്നത്. ഭാഗവതത്തിൽ എങ്ങനെ വിജയിക്കാം, നമുക്ക് അനുകൂലമായ വിഷയങ്ങളെയും പ്രതികൂലമായ വിഷയങ്ങളെയും
എങ്ങനെയാണ് സംയമനത്തോടുകൂടി മുന്നോട്ട് നീക്കേണ്ടത്. ഇന്നത്തെ കാലയളവിൽ ഈ വിഷയത്തിന് ഏറെ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. കാര്യം മനുഷ്യജീവിതം അത്രത്തോളം പ്രതിസന്ധിയിലാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ വ്യാകുലപ്പെടുന്ന മനസ്സുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം നമ്മൾ വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ നമ്മളാൽ സ്നേഹിക്കപ്പെടുന്നവർ നമുക്ക് ഒരു ദിവസം അറിയപ്പെടുന്നു, അവർ നമ്മളെ മുഴുവൻ വഞ്ചിക്കുകയായിരുന്നു എന്നറിയപ്പെടുമ്പോൾ ആ സാഹചര്യത്തെ അതിജീവിക്കാൻ പറ്റാത്ത ഒരുപാട് മനസ്സുകൾ ഇന്നുണ്ട്. ഇങ്ങനെയുള്ള മനസ്സുകളെ അതിജീവിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ ഒരു മാർഗമാണ് ഭാഗവതത്തിൽ ഇനി പറയാൻ പോകുന്ന കഥകൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക എന്നുള്ളത്. അതിനാണ് ഞാൻ ആദ്യമായിട്ട് സൂചിപ്പിച്ചത് അസുരന്മാരും ദേവന്മാരുമാകുന്ന രണ്ട് ശക്തികളുടെ ജയപരാജയങ്ങളുടെ കഥയാണ് ഇനി പറയുന്നത്. നമ്മുടെ ഉള്ളിലും ചില തിന്മകൾ വന്നുകൂടാം, നന്മകളും ഉണ്ടാകാം. പക്ഷെ ചിലപ്പോൾ തിന്മ നമ്മളെ ജയിക്കും, ചിലപ്പം നന്മ നമ്മളെ ജയിക്കും. ഏത് ജയിച്ചാലും ഒരു കാര്യം നമ്മൾ സുനിശ്ചിതമാക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളുകളിലുള്ള എൻ്റെ ജീവിതത്തിന് ഏതാണ് പ്രകാശമാകുന്നത്, ഏതാണ് വഴി ഒരുക്കുന്നത്. ആ വഴി ഒരുക്കുന്ന ഒന്നാണ് നന്മയുടെ വിജയം, തിന്മയുടെ പരാജയം. ഇത് തന്നെയാണ് ഈ എട്ടാം സ്കന്ധത്തിൻ്റെ അവസാന ഭാഗങ്ങളിലൂടെ ഭാഗവതം കടന്നു പോകുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ദേവതകൾക്ക് പരാജയമുണ്ടോ എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. പക്ഷെ അവരും പരാജയപ്പെടാറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം കാര്യം. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരും സ്വർഗലോകത്ത് ഇന്ദ്രാദി ദേവതകൾ വിഷയസുഖ അഭിലാഷത്തോടുകൂടി അല്ലെങ്കിൽ അതിൽ തന്നെ അഭിരമിച്ചുകൊണ്ട് ജീവിക്കുന്ന അവർക്ക് പലപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. എവിടെയൊക്കെയാണോ ഇന്ദ്രിയാരാമന്മാരായ ദേവതകളും മനുഷ്യരും ഒക്കെ ഉള്ളത്, അവിടെയൊക്കെ എന്തായാലും പരാജയം ഉറപ്പ് തന്നെയാണ്. ഇന്ദ്രിയങ്ങളുടെ ജയമാണ് യഥാർത്ഥത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ വിജയമെന്ന് പലതവണ ആവർത്തിച്ച് ഭാഗവതത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസക്തമായ ഒരു വിഷയമാണ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നട്ടം തിരിയുന്ന മനസ്സുകൾക്ക് ദേവതകളുടെ പരാജയത്തിലും പിന്നീട് അവരുടെ വിജയത്തിൻ്റെയും കഥ നമ്മൾ കേൾക്കുമ്പോൾ അവിടെ ബ്രഹ്മദേവനും വിഷ്ണുദേവനും അവരെ ഉപദേശിക്കുന്നതും ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തിന്മയെ ഇതേപോലെ തന്നെ ജയിക്കുവാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇതാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ശത്രുവിനെ മിത്രമാക്കാൻ നമ്മളാരും ശ്രമിക്കില്ല. ആ മിത്രത്തെ മിത്രമായും ശത്രുവിനെ ശത്രുവായും മാത്രമേ നമ്മുടെ മനസ്സ് കാണാൻ നമ്മൾ തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ പറയാൻ പോകുന്നത് ശത്രുവിനെ കൂടി മിത്രമാക്കിക്കൊണ്ടുള്ള ഒരു കാര്യസാധ്യത്തിനാണ് ഭാഗവതം ഉപദേശിക്കുന്നത്. അപ്പോൾ ഭാഗവതത്തിൻ്റെ മർമ്മപ്രധാനമായ ഈ ഉപദേശങ്ങളെ സ്വയം നിങ്ങളുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലൂടെ, നിങ്ങളുടെ ജീവിതം ഇതിലൂടെ തന്നെ ഒന്ന് സഞ്ചരിച്ചാൽ തീർച്ചയായും ഞാൻ പറയുന്നു, നന്മയുടെ വെളിച്ചം, ജീവിതത്തിൻ്റെ വിജയം നിങ്ങളുടെ കയ്യിൽ തന്നെ ഒതുങ്ങും. അല്ലെങ്കിൽ ഇന്ദ്രിയാരാമന്മാരായി യഥേഷ്ടം സഞ്ചരിക്കുന്ന മനസ്സും ഇന്ദ്രിയങ്ങളുമായി ജീവിക്കുന്ന നിങ്ങൾക്ക് പരാജയമല്ലാണ്ട് ജയം ഒരിക്കലും ഉണ്ടാവില്ല, ദുഃഖമല്ലാണ്ട് സുഖമില്ല. അപ്പോൾ ആനന്ദത്തെ തേടിയുള്ള മനുഷ്യൻ്റെ യാത്രയിൽ ജയപരാജയങ്ങളുടെ നടക്ക് ജയത്തെ സംയമനപൂർവം നോക്കിക്കാണുന്ന ഒരു രംഗമാണ് ഇനി പറയാൻ പോകുന്ന ഭാഗങ്ങൾ. അതായത് അസുരന്മാർ ദേവന്മാരുടെ പേരിൽ മേലുള്ള ആധിപത്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ദേവാധിപത്യം തിരിച്ചു വരുന്ന എങ്ങനെയാണ് വിഷ്ണു ഭഗവാൻ്റെ ഉപദേശത്താൽ എന്നുള്ളത് ശ്രദ്ധയോടുകൂടി നമുക്ക് കേൾക്കാം. നമ്മുടെ ജീവിതം ഈ പറഞ്ഞ രീതിയിലൂടെ മാറ്റിയെടുക്കുകയാണെങ്കിൽ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത്രയും നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് വിജയം നേരാം. അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
रामनारायणं कृष्णदामोदर